നിങ്ങളും ആകും അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഇരുന്നോട്ടെ. കാരണം അത്രമാത്രം അടിപൊളിയായിട്ടുള്ള ട്യൂണിക് ഹോളാണ് നിങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ട്യൂണിക് ഹോളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫ് ഓൾ അഫോർഡബിൾ ആണ്, ബിക്കോസ് അണ്ടർ 400 ആണ്. രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് ട്യൂണിക് ഹോൾ പോലെ അല്ല കേട്ടോ. കാരണം ഇതുവരെ നിങ്ങൾ ഷെയർ ചെയ്തത് നിങ്ങളുടെ ആഗ്രഹം അനുസരിച്ചുള്ള ഇങ്ങനെ ബാക്ക് കവർ ആയിട്ടുള്ളത്, എന്നുവെച്ചാൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ലെങ്ത് അനുസരിച്ചുള്ളത്, കുറച്ചിങ്ങനെ ഇന്ത്യൻ ടച്ച് ആയിട്ടുള്ള ട്യൂണിക് ഹോൾ നിങ്ങൾ ഷെയർ ചെയ്തത്. എന്നാൽ നിങ്ങൾ കുറെ പേരോട് പറഞ്ഞ് അതിനെക്കാട്ടിത്തിരി ഇറക്കമുള്ള മുട്ടിന്റെയൊക്കെ ഏകദേശം ലെങ്ത്, എന്നാൽ മുട്ട് വരെ അല്ല, മുട്ടിനെക്കാട്ടും മുകളിലേക്ക് ആ ഒരു നിൽക്കണ ലെങ്ത്തില്ലേ, അതിനനുസരിച്ചുള്ള ട്യൂണിക് ഹോൾ ഷെയർ ചെയ്യുമെന്ന്. അപ്പൊ അതുപോലത്തെ ലെങ്ത് അനുസരിച്ചുള്ള ട്യൂണിക് ആണ് ഞാൻ കണ്ടുപിടിച്ചോണ്ട് വന്നേക്കണേ. പക്ഷേ ബോണസ് പോയിന്റ് എത്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മഹാ സ്റ്റൈലിഷ് വെസ്റ്റേണി ആയിട്ടുള്ള ട്യൂണിക്സ് ആണ് നിങ്ങൾ ഷെയർ ചെയ്യണം. അതുകൊണ്ടാണ് എനിക്ക് ഇന്ന് പ്രത്യേക ആ ഒരു എക്സൈറ്റ്മെന്റ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാം ഞാൻ പർച്ചേസ് ചെയ്തത് മീശോയിൽ നിന്നാണ്. അപ്പൊ വേറെ വെക്കണം, നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ എത്ര എക്സൈറ്റഡ് ആണ് നമ്മൾ ഇന്ന് ട്യൂണിക് ഹോൾ. അതിനെക്കാട്ടും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നിങ്ങൾ ഷെയർ ചെയ്യാൻ പോണത്. അതാണ് ഈ ഡോട്ട് ആൻഡ് കീയുടെ 20% വൈറ്റമിൻ സി സിറംസ്. ഇതിനകത്തുണ്ട് എസ്കോർബിക് ആസിഡ്, അതുപോലെ ബ്ലഡ് ഓറഞ്ച് ആൻഡ് ഫെറുലിക് ആസിഡ്. അപ്പൊ ഇതെന്താ എത്ര ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ, ഇത് മാർക്കറ്റിൽ വന്ന സമയത്ത് തന്നെ ഞാൻ മേടിച്ചിരുന്നു കേട്ടോ. ഫുൾ തീർന്നു. എനിക്ക് നമ്മുടെ രണ്ടാമത്തെ ബോട്ടിലാണ്. അപ്പൊ ഇതിനോട് എനിക്ക് പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് ആണ്. നമ്മുടെ ചാനലിൽ ഒരു 1.5 കൊല്ലം മുന്നേ ഞാൻ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഹോം മെയ്ഡ് ആയിട്ടുള്ള വൈറ്റമിൻ സി സിറം. സോ അതിനോട് ഭയങ്കര സാമ്യമായിട്ടുള്ളതാണ്. ഞാൻ അതിനെക്കാട്ടും വളരെ ഈസി ആണ് ഇതിന് പ്രിപ്പയർ ചെയ്യാതുള്ളത്. അത് ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആക്കുക എന്ന് വെച്ചാൽ, നമ്മൾ മിക്സ് ആക്കുക സൊല്യൂഷൻ ആൻഡ് ആ ഒരു എസ്കോർബിക് ആസിഡ് പൗഡർ ആയിട്ട് സിറം മിക്സ് ആക്കി ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ നമുക്ക് ആ ഒരു സയന്റിസ്റ്റ് ഫീൽ വരും. എന്നെ പോലത്തെ സയൻസിൽ തീർച്ചയായിട്ടുള്ളവർ ഇതിനെ മിക്സ് ആക്കി കൊണ്ട് സയന്റിസ്റ്റ് ഫീൽ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെ ഉണ്ടാക്കുക, എങ്ങനെ മിക്സ് ചെയ്യാന്നുള്ളതൊക്കെ ഫുൾ ഇവരുടെ പാക്കേജിംഗിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടാമത്തെ ബോട്ടിൽ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ ഒരു ക്ലിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടും എന്തായാലും ചെയ്യേണ്ടത്. ബാക്കി ഞാൻ അത് ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അത് കണ്ട് നിങ്ങൾ ഫോളോ ചെയ്ത് ബ്യൂട്ടിഫുൾ ഫേസ് സീറം വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാം. ബെസ്റ്റ് പാർട്ട് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഫ്രേഗ്രൻസ് ഫ്രീ ആണ്. ആക്ച്വലി എനിക്ക് പ്രൊഡക്ട്സിൽ ഫ്രേഗ്രൻസ് അത്രയും പ്രശ്നമില്ല, മറ്റും ഇഷ്ടമാണ്. പക്ഷെ ചില പ്രൊഡക്ട്സുകളിൽ സ്മെൽ എന്റെ മോ തലയ്ക്ക് അങ്ങോട്ട് മട്ടിച്ച് കയറും, പിന്നെ ഭാഗത്തേക്ക് ഞാൻ കിടക്കൂല. അപ്പൊ ചിലവർക്ക് ഉണ്ട് ഒരു പ്രൊഡക്ട്സിലും ഒരു തരത്തിലുള്ള സ്മെൽ ഉണ്ടാവരുത്, സ്മെൽ സെൻസിറ്റിവിറ്റി കാരണം. അപ്പൊ ആ ഒരു കേസിൽ നല്ലതാണ് കേട്ടോ. അതുപോലെ ഇതിനകത്ത് കളറും വേണ്ടല്ല, വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ലിക്വിഡ് ഫോമാണ്, പാരബെൻസ് ഫ്രീ ആയ സിലിക്കൺ ഫ്രീ ആണ്. ഇനി ഇതിന്റെ കൺസിസ്റ്റൻസിയുടെ കാര്യമാണ് ഞാൻ എടുത്തു പറയാനായിട്ട്, ബിക്കോസ് ഇത് വളരെ ലൈറ്റ് വെയ്റ്റ് വാട്ടറി പച്ചവെള്ളത്തിന്റെ ഒരു കൺസിസ്റ്റൻസി അതുപോലത്തെ ഒരു ഫോമാണ് കേട്ടോ. അപ്പൊ ഇത് അത്രയും ലൈറ്റ് വെയ്റ്റഡ് ആയതുകൊണ്ട് നമ്മുടെ സ്കിന്നിന്റെ അകത്തേക്ക് പോകും. ആൻഡ് അത് വളരെ നല്ല കാര്യമാണ്, കാരണം ചില സ്പോട്സുകൾ നമ്മുടെ സ്കിന്നിന്റെ മുകളിൽ കാണൂലേ. ആൻഡ് ചില സ്പോട്സുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ സ്കിന്നിന്റെ അകത്തേക്ക് ഇങ്ങനെ ഡീപ്പിലി പോയി ഇരിപ്പുണ്ടാവും കേട്ടോ. അപ്പൊ അതിനെ മാറ്റാന്നുള്ളത് അത്ര എളുപ്പമില്ല. അപ്പൊ ഇതിന്റെ ആ ഒരു കൺസിസ്റ്റൻസി ലൈറ്റ് വെയ്റ്റഡ് ആയതുകൊണ്ട് ഇത് വളരെ അകത്തേക്ക് അങ്ങോട്ട് പോയിട്ട് നമ്മുടെ സ്കിന്നിന്റെ ഡീപ്പായിട്ട് ഇങ്ങനെ പതിഞ്ഞിരിക്കുന്ന ഡാർക്ക് സ്പോട്സ് ഇത് ഫെയ്ഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. സൺ ടാനിനെ ഇങ്ങനെ റെഗുലർ ബേസിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യണതാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ടെക്സ്ചർ ഉണ്ടെങ്കിൽ, അഗെയിൻ റെഗുലർ ബേസിൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നും ആ ഒരു ടെക്സ്ചർ ഒക്കെ മാറി സ്കിൻ സ്മൂത്ത് ആൻഡ് ഗ്ലോയി ആവുന്നതായിട്ട് കാണാൻ പറ്റും. ആക്ച്വലി ആദ്യമൊക്കെ ഞാൻ ഈ വൈറ്റമിൻ സി സിറം നൈറ്റിൽ മാത്രമായിരുന്നു പ്രിഫർ ചെയ്തിരുന്നത് കേട്ടോ. ഡേ ടൈമിൽ ഞാൻ അത്രയും പ്രിഫർ ചെയ്യില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഡേ ടൈമിൽ യൂസ് ചെയ്യാറുണ്ട്, ബിക്കോസ് ഞാൻ എന്തൊക്കെ പോയാലും ഡേ ടൈമിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ആളായതുകൊണ്ട് എനിക്കിത് മോർണിംഗിലും യൂസ് ചെയ്യാം. അതുകൊണ്ട് എനിക്ക് റിസൾട്ട്സ് പെട്ടെന്ന് കിട്ടും. ഈ ഒരു രണ്ടാഴ്ചയും കൊണ്ട് കിട്ടുന്ന റിസൾട്ട്സ് ഞാൻ ഡേ ടൈമും നൈറ്റ് ടൈമിലും കൂടെ യൂസ് ചെയ്യും. എനിക്ക് ഒരാഴ്ചയും കൊണ്ട് തന്നെ റിസൾട്ട്സ്. ആരും പേടിക്കേണ്ട, എനിക്ക് സൂട്ടാവോ എനിക്ക് സൂട്ടാവോ, ബിക്കോസ് ഇതെല്ലാം സ്കിൻ ടൈപ്പ് ആർക്കും സൂട്ടബിൾ ആണ്. ആൻഡ് നിങ്ങൾക്ക് ഇത് മേടിക്കുമ്പോൾ എക്സ്ട്രാ 20% ഓഫ് കിട്ടാനായിട്ട് മേഘ 20 ആയിട്ടുള്ള കൂപ്പൺ കോഡ് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് അടിച്ചു കൊടുക്കുക. അതുപോലെ ആമസോൺ നൈക്കയിലും ഇത് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാത്തിനും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഐ നോ യു ഗൈസ് ആർ ഓവർ എക്സൈറ്റഡ്. സോ നമ്മുടെ ആദ്യത്തെ ട്യൂണിക് ആണ് ഈ ഒരു ഡസ്റ്റി റോസ് കളറിന്റെ ട്യൂണിക്. അപ്പൊ ഏകദേശം നമ്മുടെ മുട്ടിന്റെ മുള്ളത്തെ ഒരു ലെങ്ത് ആണ് ഈ ഒരു ട്യൂണിക്കിന്റെ. ഓക്കെ, അപ്പൊ ഇത് ഭയങ്കര സ്റ്റൈലിഷ് ആണ്. ആൻഡ് എന്താ പറയാ, ഓവർ സ്റ്റൈലിഷ് ആണ്. അങ്ങനെ ആണെങ്കിൽ പറയാട്ട, മമ്മിനോട് 1000 പ്രാവശ്യം പറഞ്ഞായിരുന്നു മേടിക്കണ്ടായിരുന്നു. കാരണം ഇട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ശരിക്കും ബോധം വന്നു, അമ്മയുടെ വാക്ക് കേൾക്കണമായിരുന്നു, അമ്മയുടെ വാക്ക് കേട്ടില്ലെങ്കിൽ പണി കിട്ടും. അപ്പൊ ഇത് വളരെ അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ. എനിക്കറിയില്ല ഇതിന്റെ ഫിറ്റിംഗ് ആണോ എന്താണോ, എനിക്ക് എന്തോ ഒരു അപാകത തോന്നിയിട്ട് ഈ ഒരു ഡ്രസ്സിൽ എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇതിനകത്ത് ഈ ടോപ്പിന്റെ കഴുത്തെ ഒരു തരം ഹാർട്ട് നെക്ക് ആണ്, ഞാൻ എനിക്ക് അങ്ങനെ ഒരു ഇത് തോന്നി. ഇത് വെറും സ്ക്വയർ നെക്ക് ആയിട്ടാണ്. ഇതിനകത്ത് ഒരു വള്ളിയുണ്ട് ഇവിടെ. അച്ഛാ, ഇതിന് ഇങ്ങനെ വലിക്കുമ്പോ ഇവിടുന്ന് വലിയണം ഉണ്ട്. അതെ,
വലിക്കുമ്പോ അങ്ങനെ ഹാർട്ട് നെക്ക് വരുമെന്നാണ്. ആക്ച്വലി ഹാർട്ട് നെക്ക് ഉണ്ടാക്കാണ്ടിരുന്നത് നന്നായി. ഹാർട്ട് അല്ലാണ്ട് സ്ക്വയർ നെക്കിൽ തന്നെ ഞാൻ കംഫർട്ടബിൾ അല്ല. എന്നിട്ടാണ് ഈ ഹാർട്ട് നെക്ക് ഇങ്ങോട്ട് വെച്ചിട്ട് യുനോ. അപ്പൊ ഇതിന്റെ ഒരു കയ്യിന്റെ ഇവിടെ ഒക്കെ ഒരു അപാകത ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താന്ന് വെച്ചാ. അപ്പോ ഫോട്ടോസിലൊക്കെ ഓക്കെ ആണ്, പക്ഷെ ഇട്ട് എവിടെയെങ്കിലും പോകാന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും കംഫർട്ടബിൾ ആവില്ല. അപ്പൊ ആ ഒരു കേസാണ്. കാണാൻ ബ്യൂട്ടിഫുൾ ആണ്, പക്ഷെ അത്രയും പ്രാക്ടിക്കൽ അല്ല. അങ്ങനെ എനിക്ക് ഫീൽ ആയത് ഓക്കെ. അപ്പൊ ഇതിനെ ഞാൻ എന്താ പറയാ കോൾഡ് ഷോൾഡർ ആയിട്ട് ഇട്ട് നോക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാട്ടെ. ഇട്ടപ്പൊ എങ്ങനെയായിരുന്നുള്ളത്, ആക്ച്വലി എന്റെ അടുത്ത് ഇതേ സെയിം കളറിന്റെ ബ്രാ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സ്ട്രാപ്പ് കാണുമ്പോൾ ഈ ഒരു ടോപ്പ് ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ഒരു ക്യൂട്ട് ഫീല് വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ ടോപ്പ് ആക്ച്വലി നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു എന്താ പറയാ ഓഫ് ഷോൾഡർ ആയിട്ടിരിക്കുമ്പോൾ നല്ല രസമായിട്ടുള്ളൊരു ടോപ്പ് ആയിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ മെറ്റീരിയൽ ക്രെപ്പ് മെറ്റീരിയൽ ആണ്, അത് നമുക്ക് ചൂടെടുക്കുന്ന സീൻ ഉണ്ടാവില്ല. പിന്നെ ഇവിടെ കണ്ടത്ര സ്ട്രെച്ചി സ്ട്രെച്ചി ആണ്. ഞാൻ മേടിച്ച സൈസ് സ്മോൾ ആണ് കേട്ടോ. അതുകൊണ്ടാണ് തോന്നുന്നത് വേറെ സൈസ് ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇതുപോലത്തെ സംഭവം സ്ട്രെച്ചി ആണെങ്കിൽ പോലും ഞാൻ സ്മോൾ സൈസ് മേടിക്കുക, ഞാൻ മീഡിയം അല്ലെങ്കിൽ ലാർജ് മേടിക്കുക. സോ ദാറ്റ് ഭയങ്കര ബോഡി ഹഗിങ് ആവാണ്ടിരിക്കാനായിട്ട്. പക്ഷെ ഇതിങ്ങനത്തെ ഒരു കേസായിട്ട് ഇരിക്കരുത്. പിന്നെ നമുക്ക് കുറച്ച് കംഫർട്ടബിൾ ആവാനായിട്ട് ഈ ടോപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മുടി ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്കൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സെറ്റ് ആവാത്ര സീൻ ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ പറയാ ഇത് അത്ര കംഫർട്ടബിൾ അല്ലാതെ ഓക്കെ. അപ്പൊ ഈ ഒരു ടോപ്പിന്റെ റേറ്റ് ആണ്, ടോപ്പ് എന്ന് പറയാനല്ല ട്യൂണിക്കിന്റെ റേറ്റ് ആണ് 373. എന്തിട്ട് ബ്ലൂ ആണ് ഇതിന്റെ പേരെന്നെ എനിക്ക് അറിഞ്ഞോളൂ. ഓക്കെ ടർക്കോയ്സ് ആണ്. എന്ത് ബ്ലൂ ആണല്ലേ ഇതിന്റെ പേരെന്തിട്ടായിരുന്നു. ഓക്കെ എന്തെങ്കിലും പീകോക്ക് ബ്ലൂ എന്ന് പറയാം. ഓക്കെ അപ്പൊ ആ ഒരു ബ്ലൂ കളറിന്റെ ടോപ്പാണ്. ആക്ച്വലി അതിനകത്ത് വേറെ കളേഴ്സ് ഒക്കെ ഉണ്ടിട്ട് അവിടെ പോയി അത് വേറെ അത്യാവശ്യം കളേഴ്സ് ഉണ്ട്. പക്ഷെ ഇതെനിക്ക് ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് ഫീലായിട്ട് ഈ ഒരു കളർ. ആക്ച്വലി ഈ ഒരു കളറിന്റെ എന്റെ അടുത്ത് സംഭവങ്ങളില്ലാന്ന് തോന്നുന്നു, എന്നുവെച്ചാൽ ഡ്രസ്സുകളൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും എനിക്ക് കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ട് ഫീൽ ആയത്. ഓ മൈ ഗോഡ്, ഇത് കണ്ടപ്പോ തന്നെ ഞാൻ ഫ്ലാറ്റ് ആയിട്ട്. ആക്ച്വലി ഇതൊരു ട്യൂണിക്കായിട്ട് ഓബിയസ്ലി നിങ്ങൾക്ക് ഇടാം. ഒരു ആങ്കിൾ ലെങ്ത് ജീൻസ് ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ സുഖമായിട്ട് നിങ്ങൾക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റിയതാണ്. പക്ഷെ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ നീ ലെങ്ത് അല്ലെങ്കിൽ നീനെക്കാട്ടും മുകളിലത്തെ ആ ഒരു ലെങ്തിലെ ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇടാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇടാൻ പറ്റിയതാണ്. വളരെ ബ്യൂട്ടിഫുൾ ആ ഗൈസ്, ഒന്നും പറയാനില്ല. എത്ര ക്യൂട്ട് ആൻഡ് ബോംബായിട്ടുള്ള ഒരു ലുക്കാന്ന് പറയുന്നത് ഇടുമ്പോ. ആൻഡ് ഇവിടെ കണ്ട ഷോൾഡർ ഭാഗത്ത് ഈ ഒരു നെറ്റായിട്ടുള്ള സീൻസ്, ഇതിനകത്ത് ഞാൻ സ്റ്റിക്കൺ ബ്രായാണ്ട് ഇതിന്റെ കൂടെ പെയർ ചെയ്ത് നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റിയതാണ്. നല്ല ബ്യൂട്ടിഫുൾ ടോപ്പാ, ഒന്നും പറയാനില്ല. വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കണ്ട് ഫ്ലാറ്റ് ആവാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് ആക്ച്വലി മറ്റേ കുറച്ച് ചൂടെടുക്കണതാണ്, ലിക്ര ആണെന്ന് തോന്നുന്നുണ്ട്. കണ്ടിട്ട് ഇങ്ങനെ ജിഗി ബിഗി ആയിട്ട് കുറച്ച് ചൂടെടുക്കാൻ സാധ്യതയുണ്ട്. അതർവൈസ് ഇങ്ങനെ നൈറ്റ് ടൈം ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിൽ ഇത് റോളെടുക്കാനായിട്ട് നമ്മളെ സഹായിച്ചോണ്ടേ ഇരിക്കും. മീഡിയം സൈസ് ആയിട്ടാണ് മേടിച്ചത്. മേ ബി ഞാൻ സൈസ് ചാർട്ട് നോക്കിയിട്ടുണ്ടാവും. ഞാൻ പുറകിൽ ഇങ്ങനെ സിബ് ആയിട്ടുള്ള സംഭവം ഉണ്ട്, ബിക്കോസ് ഇത് ഹൈനെക്ക് ആയിട്ടുള്ളതാണ് അതുകൊണ്ട്. ആൻഡ് ഇവിടെ ഈ കെട്ടണ ഈ സംഭവം എന്റെ അമ്മ എന്തോ വലിയ വള്ളിയാണ്. ഓക്കെ ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ബോ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഓക്കെ അപ്പൊ ഇതിന്റെ റേറ്റ് ആണ് 398. അപ്പൊ നെക്സ്റ്റ് അഗൈൻ ഒരു പിങ്ക് ആണ്, പക്ഷെ ഇത് ഹോട്ട് പിങ്ക് ആണ്. ആൻഡ് ഇത് ഹോട്ട് പിങ്കിനൊപ്പം തന്നെ ഈ ടോപ്പും വളരെ ഹോട്ടാണ്. അത് ഞാൻ മേടിച്ച സൈസ് ആണ് മീഡിയം സൈസ് ആയിട്ട് നോക്കിയിട്ടായിരിക്കും, കാരണം അല്ലെങ്കിൽ പിന്നെ അല്ലെ ഇതെന്താ സംഭവം എനിക്ക് തോന്നുന്നത്. കാണാൻ സ്റ്റൈലിഷ് ഒക്കെയാണ്, പക്ഷെ ഈ ഒരു ടോപ്പ് ഇത്തിരി ഓവർ എന്താ പറയാ സ്റ്റൈലിഷ് ആണ്. ഇങ്ങനെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ ക്ലീവേജ് ഷോ ചെയ്തിട്ടുള്ള ഒരു സീനാണ് ഇതിന്റെ. അപ്പൊ ഞാനിതിനെ എന്താ പറയാ ഫ്രണ്ടിൽ ഇങ്ങനെ പിൻ ചെയ്യാൻ നോക്കി. അപ്പൊ എനിക്ക് കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നി, സിമ്പിൾ ഒരു വീക്ക്. അപ്പൊ ഇതിന്റെ ആ ഒരു ഗ്ലാം ലുക്ക് എടുത്തറിയണില്ല, മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തത്, ഇതിനിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ പിൻ ചെയ്തു, മനസ്സിലായി. ഇങ്ങനെ സൈഡിലേക്ക് ആ ഒരു കട്ട് കൊണ്ടുവന്നു ഇങ്ങനെ സൈഡിലോട്ട്. അപ്പൊ ആ ഒരു ഹോട്ടായിട്ടുള്ള ഒരു ലുക്ക് നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ ഇൻ കേസ് മേടിക്കുകയാണെങ്കിൽ എന്താ പറയാ ഇങ്ങനെ സൈഡായിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ പിൻ ചെയ്യാട്ടോ. അപ്പൊ നല്ല രസമായിട്ട് ഇത് കിടക്കും. പഫി സ്ലീവ് ആണ്. അപ്പൊ ഒരു കാര്യം പറയുന്നത്, സ്ലീവ്സിന്റെ ഈ ഒരു ഇലാസ്റ്റിക് എന്റെ അമ്മോ എന്റെ കയ്യിന് ശ്വാസം കിട്ടണ്ടായിരുന്നില്ല. ഇത് ഞാൻ ട്രൈ ഓൺ ചെയ്തപ്പോ ഇത് കുറച്ചിങ്ങനെ വലിച്ചു വലിച്ച് ഞാനൊന്ന് ലൂസാക്കി ഇടുന്ന രീതിയാക്കി മാറ്റും. എനിക്ക് അഗെയിൻ ലിക്രാ മെറ്റീരിയൽ ആയതുകൊണ്ട് ചൂടെടുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇങ്ങനെ തപ്പായിട്ടുള്ള അല്ലെങ്കിൽ എ സി പരമായിട്ടുള്ള വല്ല ഫംഗ്ഷനൊക്കെയാണ് പോണെങ്കിൽ നിങ്ങൾക്ക് ഇത് സുഖമായിട്ട് പെയർ ചെയ്യാം. ഇതിന്റെ കളറ് കാരണം നോക്കിയാൽ ഫേസും പിന്നെ ഒരു ഗ്ലോ അല്ലെങ്കിൽ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതുപോലെ ഹോട്ട് പിങ്ക് ഇടുമ്പോൾ തന്നെ നമ്മൾ ഒരു ഫംഗ്ഷന്റെ താരം ഓൾറെഡി ആയി മാറി. അപ്പൊ ഇതിന്റെ റേറ്റ് ആണ് വെറും 338. നെക്സ്റ്റ് ടോപ്പ് ആണ് ഈ ഒരു ബ്ലൂ കളറിന്റെ ടോപ്പ്. ഞാൻ മമ്മിയുടെ കുറെ വാശി പിടിച്ച് മേടിച്ചതാണ്. മമ്മിക്ക് ഇത് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു മോഡൽ ഇടുന്ന കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ക്യൂട്ട് ആയിട്ട് തോന്നി. ബിക്കോസ് ഇത് പാർട്ടി ഫംഗ്ഷന് പോകുമ്പോ ഇടോ ഇടില്ല, പക്ഷെ റെഗുലർ ബേസിസിൽ ഇടാനായിട്ട് നല്ലത്, ട്യൂഷൻസിനൊക്കെ പോകുമ്പോൾ. ഓക്കെ അപ്പൊ ഈ ഒരു ടോപ്പിന്റെ സംഭവം ഞാൻ നിങ്ങൾ എന്താ പറയാ, നിങ്ങൾക്ക് സ്ലീവ്ലെസ് ഇടാൻ
ഇഷ്ടമാണ്. പക്ഷെ എന്നാൽ ഭയങ്കര റിവീലിംഗ് ആയിട്ടുള്ള സ്ലീവ്ലെസ് ടോപ്പ് ആവരുത്, കുറച്ച് ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഫീൽ വേണം. അങ്ങനത്തെ കേസിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ടോപ്പ് പ്രിഫർ ചെയ്യാട്ട. ഇങ്ങനെ കണ്ട ഇതിന്റെ സ്ലീവ്സ് ഒരു പ്രത്യേകതയുണ്ട് കണ്ട. ഇവിടെ സ്ലീവ്ലെസ് ആണ് സംഭവം. അപ്പൊ ഈ ഒരു സാധനം ഈ പുറത്തിന്റെ മോളിൽ ഇങ്ങനെ കിടക്കുമ്പോൾ പുറത്താക്കാം. ഇത് ഈ ഒരു തുണി ഇതിന്റെ മോളിൽ കിടക്കുമ്പോൾ ആ ഒരു എക്സ്ട്രാ റിവീലിംഗ് ആയിട്ടുള്ള ഒരു സംഭവം കുറച്ച് ഇങ്ങനെ കട്ട് ഔട്ട്. അറ്റ് ദ സെയിം ടൈം നിങ്ങൾക്ക് ആ ഒരു സ്ലീവ്ലെസ് ടോപ്പിന്റെ ആ ഒരു കാറ്റ് കയറുന്ന ആ ഒരു സുഖം നിജം മനസ്സിലായി, ആ ഒരു കംഫർട്ടബിൾ ഫീൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയതാണ്. നല്ല രസമുണ്ട്. ഇത് ഇടുമ്പോൾ തന്നെ എനിക്ക് എന്ത് ക്യൂട്ടി ക്യൂട്ടി തോന്നിയെന്ന് അറിയാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ ഒരു കളർ കുറച്ച് ഇങ്ങനെ ഡിഫറെന്റ് ആണ്, ചെക്ക് ആയിട്ടുള്ള ബ്ലൂ ചെക്സ് ആയിട്ടുള്ളത് എനിക്ക് ഇഷ്ടമായി ഓവറൽ. ഓക്കെ, അപ്പൊ ഞാൻ പഠിച്ച സൈസ് സ്മോൾ ആണ് കറക്റ്റ് ആയിട്ട് പറയുന്നത്. എനിക്ക് തോന്നുന്നത് കോട്ടൺ ആണ്, റയോൺ ആണ്, ഖാദി കോട്ടൺ ആണ്. വെറുതല്ല, പോളി കംഫർട്ടബിൾ ആയിരുന്നിട്ട് ഇത് ഇടുമ്പോ അതിന്റെ റേറ്റും വളരെ അഫോർഡബിൾ ആണ്. ബിക്കോസ് ജസ്റ്റ് 264. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഫുൾ ട്യൂണിക് ഹോളിൽ ഒരു ഫ്ലോപ്പ് ഉണ്ട്. അത് ഞാൻ മമ്മി പറയണ അനുസരിച്ചില്ല, അതുകൊണ്ട് എനിക്ക് കിട്ടിയ പണിയാണ്. അതായത് ഈ ഒരു ബ്ലാക്ക് ടോപ്പ്, ആക്ച്വലി മമ്മിക്ക് ഞാൻ എന്താ ഓപ്ഷൻസ് കൊടുത്തതില് മമ്മിക്ക് ഇതാണ് ബെറ്റർ ആയിട്ട് ഫീൽ ആയിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിനെക്കാട്ടും ബെറ്റർ ഇതിന്റെ കൂടെ തന്നെ വേറെ രണ്ട് ബ്ലാക്ക് ടോപ്പ് ഉണ്ട്. അതായത് നടുക്കിലുള്ളതുണ്ട്, ഇങ്ങനെ ഷോൾഡർ നിന്നേ ഇങ്ങനെ നെറ്റ് പരമായിട്ടുള്ള സംഭവം. അപ്പൊ ഇത് ഞാൻ എന്താണ് റിട്ടേൺ ചെയ്യും, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മേടിച്ച സൈസ് മീഡിയം അല്ലേ, ആ മീഡിയം സൈസാണ് മേടിച്ചത് കേട്ടോ. ആൻഡ് ഇത് ഞാൻ മീഡിയം മേടിക്കാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലിക്രാ മെറ്റീരിയൽ ആണ്. ആൻഡ് സൈസ് ചാർട്ട് വെച്ച് നോക്കുമ്പോൾ 36 സൈസ് വരുന്നത് മീഡിയംലാണ് കേട്ടോ. അപ്പൊ ഇത് മേടിച്ചു, പക്ഷെ എന്തോ ഒരു മ്ലാൻ. അതായത് ഇടുമ്പോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന വിചാരിക്കണം കേട്ടോ, ഇവിടെ നിന്ന് ഫിറ്റിംഗ് ഡ്രസ് ഇല്ല. പോരാണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം നിങ്ങൾക്ക് അറിയാം, ഇങ്ങനെ ഷോൾഡർ ഇറങ്ങിയിട്ടുള്ളത്. ഇതിന്റെ ഷോൾഡർ വന്നത് ഇവിടെയാണ് കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് എന്റെ കൈകൾക്ക് പ്രത്യേകിച്ച് കൈകൾക്ക് കമ്പാരിറ്റീവ്ലി തടി കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ ഷോൾഡർ ഇറങ്ങിയിട്ടുള്ള സംഭവം കുറച്ചും കൂടെ എന്റെ എന്തോ ഒരു ബാഹുബലി ഷോൾഡർ ആയിപ്പോ മനസ്സിലായി. അപ്പൊ അങ്ങനത്തെ കേസ് ഉണ്ടാവാറുണ്ട് ഇങ്ങനെ കൈക്ക് തടിയുള്ളവർക്ക് എന്തായാലും മനസ്സിലാവും ഞാൻ പറഞ്ഞതെന്നാണ്. അപ്പൊ ആ ഒരു രീതിയിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഞാൻ എന്തായാലും റിട്ടേൺ ചെയ്യും. പിന്നെ നടുക്കിലുള്ള ആ ടോപ്പാണ് ഞാൻ മേടിക്കാനായിട്ട് വിചാരിക്കും. ഇൻ കേസ് ഞാൻ അങ്ങനെ മേടിക്കുകയാണെങ്കിൽ നിങ്ങളോട് എന്തായാലും ഷെയർ ചെയ്തിട്ട് നെക്സ്റ്റ് ഏതെങ്കിലും ഹോൾ ചെയ്യണം. അപ്പൊ ഇതിന്റെ റേറ്റ് ആണ് 380. വീഡിയോ വീട്ടിൽ കാണിച്ച എല്ലാം സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ ഏത് ട്യൂണിക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ലെറ്റ് മീ നോ ഇൻ ദി കമന്റ്സ്. ഇനിയും ഞാൻ ട്യൂണിക് ഹോൾ ആയിട്ട് വന്നോ അതും പറഞ്ഞേക്ക കമന്റ്സ്. എനിക്ക് എണ്ണം കിട്ടണല്ലോ എത്രാമത്തെ ട്യൂണിക് ഹോൾ വീഡിയോ ഓടുന്നത്. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് വേണ്ടി ഇനിയും കണ്ടുപിടിച്ചോണ്ട് വരാട്ട. ഇതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള, അപ്പൊ പറയാം അഫോർഡബിൾ ഇങ്ങനെ 400 ബിലോയില് ഞാൻ കണ്ടുപിടിച്ച ട്യൂണിക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്തായാലും അറിയിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് വരെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേറെ സബ്സ്ക്രൈബ് ചെയ്യാം. വേറെ ഒരു സെക്കൻഡ് എടുക്കുള്ളൂ, ഫ്രീ ആണ്. പ്ലീസ് അത് സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ ബ്ലോഗ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാം, കാരണം അതിനും വേറെ ഒരു സെക്കൻഡ് എടുക്കുള്ളൂ ആൻഡ് ഫ്രീ ആണ്. പിന്നെ വീഡിയോ പോയിട്ട് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. എല്ലാവരും സ്റ്റൈലിഷ് ആയിട്ടുള്ള ട്യൂണിക്സ് ഒക്കെ ഇട്ട് ഡോൺ അടിച്ചോട്ടെ. വീഡിയോ ഞാൻ പറയാം, പേരാണ് അഡോന. താങ്ക് യു സോ മച്ച് അഡോന ഫോർ വാച്ചിങ് മൈ വീഡിയോ. ഇതുപോലെ നിങ്ങൾ ഒരു സബ്സ്ക്രൈബറുടെ പേര് എന്റെ വരാമുള്ള വീഡിയോ ഞാൻ ഫ്ലാഷ് ചെയ്യും. നിങ്ങൾ ചെയ്യുന്നത് വേഗം വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്ത പൊട്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് താഴെ വിട്ട് കമന്റ് ചെയ്യാം. മേഘ പരപ്പൻ ഹാർട്ട് കൊടുത്ത് നിങ്ങളെ ഫുൾ ടൈം എഴുതാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം. ഞാൻ ചേക്കരൻ, ഓൾവേസ് റിമെമ്പർ ദാറ്റ് ഐ പർപ്പൽ യു ഓൾ. ബൈ ബൈ.